ഹലോ അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ എന്താ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നതാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് മൊഞ്ചത്തി മടക്ക് ഉണ്ടാക്കാം. ഇത് ഞാൻ എരിവിലും മധുരത്തിലും കാണിക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളായി ഉണ്ടാക്കാൻ, കുഴക്കാനും പരത്താനും ഒന്നിനും നിൽക്കണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റാണ് ഞാൻ സ്പൈസി എരിവുള്ള റെസിപ്പി കാണിക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ വേണം. ഇത് ഇത്രയും ചിക്കനൊന്നും വേണ്ട, ഞാനിത് വേറെ 1-2 റെസിപ്പിക്ക് വേണ്ടിയിട്ടും കൂടിയിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. 3-4 പീസ് മാത്രം മതി കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി. നമ്മൾ നോർമൽ ഫ്രൈ ചെയ്യുന്ന മസാലാസ് വെച്ചിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിതാ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും പിന്നെ സോയ സോസും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് രണ്ടും ഒഴിച്ചാൽ ചിക്കനിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണമെങ്കിൽ ഇടാം. നമ്മൾ ഇഷ്ടം പോലെ ഈ മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതാ ചിക്കനിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിന്. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇല്ലേ, ഒരിക്കലും മുളക് പൊടി അധികമായിട്ട് അങ്ങനെ ഇടാൻ പാടില്ല, ലൈറ്റായിട്ട് ഇടാൻ പാടുള്ളൂ കേട്ടോ. ഓവറായിട്ട് ഇട്ടാൽ ഭയങ്കര കൈപ്പടിച്ചു പോകും ചില സമയത്ത്. ഇനിയിപ്പോൾ ഇത് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, ഇതേപോലെ ഷാലോ ഫ്രൈ ചെയ്താലും മതി. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുക. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 3-4 പീസ് മാത്രമേ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ കോരി മാറ്റിയ സെയിം ഓയിലിലേക്ക് 2 മീഡിയം സൈസിലുള്ള ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി ഇതുപോലെ നല്ലോണം ചോപ്പ് ചെയ്തിട്ടിടണം, സ്ലൈസ് ചെയ്യേണ്ട കേട്ടോ, ചോപ്പ് ചെയ്താൽ മതി. എന്നിട്ടിതാ ചെറിയൊരു പീസ് ഇഞ്ചിയും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്ര ഐറ്റംസ് ഇടാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പിടുന്നില്ല, കാര്യം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലല്ലേ ഉള്ളിയിട്ട്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ പൗഡേഴ്സായിട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഉള്ളി നല്ലോണം സോഫ്റ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ ഉള്ളി നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനിയിലേക്ക് ചിക്കനില്ലേ, ആവശ്യത്തിനുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കനൊന്നും കറക്റ്റ് അളവൊന്നുമില്ല, ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനിന് 2-3 പീസ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ചിക്കൻ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ, മസാല റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് പാൻ കേക്ക് അല്ലെങ്കിൽ ദോശ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ കുഴക്കം പരത്തൊന്നും വേണ്ടാന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ മിക്സിയിൽ ബ്ലെൻഡാക്കിയിട്ട് ദോശ പോലെ ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുക. ആദ്യം തന്നെ 3 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് മൈദ ഇടുക. അപ്പം ഇങ്ങനെ കപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിലെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. കുറച്ച് 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ഓപ്ഷനിലാന്ന് വേണമെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ മൈദ എടുത്ത സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഇത് ബ്ലെൻഡാക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഒരു 30 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് 1/2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് മൈദക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇത് ഓവർ ടൈറ്റായി കഴിഞ്ഞാൽ നമ്മൾ ദോശ ഇടുമ്പോൾ കുറച്ച് തടിയായി പോകും, അതുകൊണ്ട് ഇതേപോലെ ലൂസിൽ വേണിട്ട് ഉണ്ടാവാൻ. അപ്പോൾ ഇതാ മസാലയും ബാറ്ററും റെഡിയായി. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഇതാ ഞാൻ പാൻ വെച്ചിന്. പാൻ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, തീ കൂട്ടി വെക്കേണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഓരോ സ്പൂണായിട്ട് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഓയിലൊന്നും ആക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളുണ്ടാക്കിയ മസാലയിലെ അതാദ്യം ഇതേപോലെ ഒരു സൈഡിൽ മാത്രം, നേരെ ഹാഫ് പോർഷനിൽ മാത്രമേ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് ദോശ ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അതെടുത്തിട്ട് നേരെ ഇങ്ങനെ മടക്കി കൊടുക്കുക, ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അറ്റത്തില്ലേ ഇതേപോലെ നമ്മൾ ബാറ്റർ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ മസാലയെല്ലാം പുറത്തേക്ക് വന്നു പോകും, അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഒഴിക്കുക. ഇതേപോലെ തന്നെ മൊത്തത്തിൽ ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദോശയ്ക്ക് തടി കൂടിപ്പോകാൻ പാടില്ല. പിന്നെ ഇതേപോലെ ദോശ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ നനവുണ്ടെങ്കിൽ പിന്നെ ഒട്ടിക്കാനുള്ള എക്സ്ട്രാ മാവ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിൽ സൈഡിൽ ആ നനവ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തായാലും മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ.
ഇനി ഇങ്ങനെ തന്നെ ഞാൻ ഈ മസാല കഴിയുന്നവരെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ ബാറ്ററും മസാലയും ഇതേപോലെ ഒരു മടക്ക് പത്തിരി ഉണ്ടാക്കാനുള്ളതിന് കേട്ടോ ഉണ്ടായിന്. പിന്നെ ഓവർ നിങ്ങൾ കുറേ മസാലയിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ 2 3 ആക്കിയെടുക്കുക. കാര്യം ഭയങ്കര തടിയായി കഴിയുമ്പോൾ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാൻ നമുക്കങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 8 10 മടക്ക് ആക്കുന്നതിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. ഇതിൻ്റെ ആ ഒരു ബാറ്റർ നല്ല ലൂസിലാക്കുക. ഞാൻ പറഞ്ഞ പോലെ 1 കപ്പ് മൈദയ്ക്ക് 1.5 കപ്പ് വെള്ളം എടുത്തിട്ടാക്കുക. എന്നാലിങ്ങനെ നല്ല സോഫ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ സെർവ് ചെയ്യാം. ഇങ്ങനെ തന്നെ കാണാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എടുത്തിട്ട് വേറെ നമ്മൾക്ക് തോന്നുന്ന രീതിയിൽ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ചിക്കനോ ബീഫോ വെച്ചിട്ടുണ്ടാക്കുക. എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് തോന്നൽ ബീഫ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. ഇത് നമ്മൾ മധുരത്തിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിന്. നേന്ത്രപ്പഴം തന്നെ വേണം കേട്ടോ ഈ റെസിപ്പിക്ക്. വേറെ ചെറിയ പഴമോ അല്ലെങ്കിൽ റോബസ്റ്റോ ഒന്നും എടുക്കാൻ പാടില്ല. ശരിക്കും ഈ മധുരത്തിൽ ഉണ്ടാക്കുന്നതിനാണ് മൊഞ്ചത്തി പത്തിരി എന്ന് പറയാം. മറ്റേ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്നതിന് ചിക്കൻ മടക്ക് പത്തിരി എന്നാട്ടാ പറയാം. ഞാനിവിടെ 2 വലിയ നേന്ത്രപ്പഴമായിട്ട് എടുത്തിന്. അപ്പോൾ ഇങ്ങനെ വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ 1 നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് 1 ഉണ്ടാക്കാൻ പറ്റും. കുഞ്ഞാണെങ്കിൽ 2 നേന്ത്രപ്പഴം വേണ്ട വരും കേട്ടോ 1 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് ഇതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. ഈ റെസിപ്പിക്ക് നെയ്യ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. മൊത്തത്തിൽ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിന്. എന്നിട്ട് ഇതേപോലെ നമ്മൾ പഴം വാട്ടൂലേ അങ്ങനെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവരാണെങ്കിൽ ഓപ്ഷണലായിട്ട് നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ആക്കാം. പക്ഷേങ്കിൽ നെയ്യാണ് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഈ ഒരു കളറ് നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് വാട്ടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. കുറേ സമയം അങ്ങ് കുക്ക് ചെയ്യുന്നും വേണ്ട. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ തന്നെ 2 പ്രാവശ്യം വാട്ടിയെടുക്കാനുണ്ടേനു കേട്ടോ. 2 പഴം വെച്ച് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ പഴം വാട്ടിയെടുത്തിന്. ഇനിയിപ്പോൾ ആ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് 1.5 കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട് ഞാൻ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടി. മധുരം നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ആക്കാം കേട്ടോ. പിന്നെ പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ ശർക്കരയില്ലേ വെല്ലം വേണമെങ്കിലും എടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് 1.5 അല്ലെങ്കിൽ 2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഈ പണ്ടം റെഡിയാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. ഒരൊറ്റ ചേഞ്ചേ ഉള്ളൂ. ബാറ്റർ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടിക്ക് പകരം ഏലക്കായ്പ്പൊടി ഇടണം. അപ്പോൾ ആ സെയിം റെസിപ്പിയാണ്. 3 മുട്ട, 1 കപ്പ് മൈദ, 1.5 കപ്പ് വെള്ളം, 1 നുള്ളുപ്പ്, ഏലക്കായ്പ്പൊടി. അപ്പോൾ ഇനിയിപ്പോൾ പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. നെയ്യ് തടവണം എന്നുള്ളത് ഓപ്ഷനിലാണ്. പക്ഷേങ്കിൽ ഈ മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് കുറച്ച് നെയ്യിലായാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഓരോ സ്പൂൺ വെച്ചിട്ട് ബാറ്റർ ഒഴിക്കുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ബാറ്റർ ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഒരു സൈഡിലായിട്ട് കുറച്ച് നമ്മൾ തേങ്ങാപ്പണ്ടം വെക്കുക. എന്നിട്ട് 2 3 വാട്ടിയ പഴം എടുത്തിട്ട് ഇങ്ങനെ വെച്ചുകൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലില്ലേ നട്ട്സ് എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ നിലക്കടല പീനട്ടായാലും അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത അങ്ങനെ ഏത് നട്ട്സ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി ഉണ്ടാവില്ലേ അതെല്ലാം നമ്മൾ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 5 8 മടക്കാവുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഇത്രയും പഴവും തേങ്ങൻ്റെ പണ്ടവും വെച്ചിട്ട് നമുക്ക് 2 എണ്ണം ഉണ്ടാക്കാം. പിന്നെ ഇതേപോലെ ഞാനിത് ഒന്ന് തിരിച്ചിടുമ്പോൾ സെൻറ്ററിലായിട്ട് ഞാൻ യൂസാക്കുന്ന സ്പൂൺ ഒന്ന് പ്രസ്സായിട്ട് പോയിട്ട് ഒന്ന് കട്ടായിപ്പോയി. അങ്ങനെയെല്ലാം വരികയാണെങ്കിലില്ലേ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു എക്സ്ട്രാ ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ മേലേക്ക് അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാനൊക്കെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയ സമയത്ത് അതും കൂടി കാണിച്ചതേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്നുകൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മധുരം ഇഷ്ടമുള്ളവരും നോമ്പ് തുറക്കുമ്പോൾ മധുരമെല്ലാം ഒരു സ്നാക്ക് മധുരം ആക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുന്നു വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് നമുക്ക് കാണാം. താങ്ക് യു, ബൈ.